Hi all, welcome to my channel. ഇനി ഞാൻ വന്നിട്ടുള്ളത് ഫ്രിഡ്ജ് ക്ലീനിങ് ആൻഡ് ഓർഗനൈസേഷൻ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിനു വേണ്ടി ആദ്യം തന്നെ നമുക്ക് ഫ്രിഡ്ജ് ഒന്ന് അൺപ്ലഗ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ഫ്രിഡ്ജിനകത്തുള്ള സാധനങ്ങളൊക്കെ നമുക്ക് മാറ്റി പുറത്തോട്ട് വെക്കാം. ഞാനിപ്പോൾ ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട് കുറച്ചായി. അപ്പോൾ ഞാൻ ഏതായാലും ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ഫ്രിഡ്ജിൻ്റെ അകത്തുള്ള ട്രേ ഒക്കെ ഒന്ന് മാറ്റിയിട്ട് അതൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഡിഷ് വാഷ് ലിക്വിഡ് ഉപയോഗിച്ചിട്ട് ഈ ട്രേ എല്ലാം നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. എല്ലാ ആൾക്കാരും ഒരുപോലെയല്ല ഫ്രിഡ്ജ് ഓർഗനൈസേഷനൊക്കെ ചെയ്യുന്നത്. ഓരോരാളും ഡിഫറെൻറ്റ് രീതിയിലായിരിക്കും ചെയ്യുന്നത്. അത് അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ നമ്മൾ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുക. അത് അവരവരുടെ നമ്മൾ കംഫർട്ടിനനുസരിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാൻ എൻ്റേതായ രീതിയിലുള്ള ഒരു ഫ്രിഡ്ജ് ക്ലീനിങ്ങും അതുപോലെ തന്നെ ഓർഗനൈസേഷനുമാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. ഇപ്പോൾ എല്ലാം തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൻ്റെ അകത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. ഫ്രിഡ്ജിൻ്റെ അകത്ത് ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് 2 ഡ്രോപ്പ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലൊരു തുണി അതിൽ ഡിപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം നന്നായിട്ട് തുടച്ചു കൊടുക്കുകയാണ് ഫ്രിഡ്ജിൻ്റെ അകമൊക്കെ. അതിനുശേഷം നല്ല ഉണങ്ങിയ ഒരു ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് തുടച്ചു കൊടുക്കാം. ഇനി നമുക്ക് കഴുകി വെച്ചിട്ടുള്ള ട്രേ എല്ലാം നമുക്ക് ഉണങ്ങിയൊരു തുണി വെച്ചിട്ട് നന്നായിട്ട് തന്നെ തുടച്ച് എടുക്കാം. അതിനുശേഷം ഫ്രിഡ്ജിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ സൈഡിലുള്ള ഷെൽഫും അതേപോലെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പോൾ ഫ്രിഡ്ജ് നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക്
ഫ്രീസർ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. മസാല പൗഡേഴ്സൊക്കെ നമുക്ക് ഇതുപോലുള്ളൊരു ബാസ്ക്കറ്റിലാക്കി വെക്കാം. അപ്പോൾ നമുക്ക് എടുക്കാനും ഒക്കെ ഭയങ്കര എളുപ്പമാണ്. അതുപോലെ നമ്മൾ എടുക്കുമ്പോൾ പുറത്തൊന്നും പോവാതെ നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും ഫ്രിഡ്ജ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡോറിൻ്റെ സൈഡിലുള്ള ഷെൽഫിലും വെക്കാം. ചില്ലറിൽ ഞാൻ ചീസും ബട്ടറും അതുപോലെ തന്നെ തേങ്ങയും ഒക്കെയാണ് ഞാൻ സ്റ്റോർ ചെയ്യുന്നത്. ഫ്രിഡ്ജിൻ്റെ മുകൾ ഭാഗത്ത് ഞാൻ ലെഫ്റ്റ് ഓവർ ഫുഡ്സ് വെക്കാനാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു ചെറിയൊരു ബാസ്ക്കറ്റിലായിട്ട് തൈരും അതുപോലെ തന്നെ മയണൈസ് പിന്നെ ടാങ്കിൻ്റെ ഒരു ചെറിയ പാക്കറ്റ് എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു ബാസ്ക്കറ്റിൽ കസ്റ്റാർഡ് പൗഡറും പിന്നെ കുറച്ച് പൊടികൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പൊടിച്ച പൊടികളുടെ ബാക്കിയൊക്കെ അതിൽ ചെറിയ ഡബ്ബയിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഏലക്കാപ്പൊടി, സിന്നമൺ പൗഡർ, അങ്ങനെ കുറച്ച് പൊടികളൊക്കെ ഞാൻ ബാക്കി വരുന്നത് അതിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഡോറിൻ്റെ സൈഡിലായിട്ട് പെപ്പർ പൗഡർ, പിന്നെ കോൺഫ്ലവർ, പിന്നെ അതുപോലെ തന്നെ കടലപ്പൊടി, മസ്റ്റാർഡ് സോസ് അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു ചെറിയ ബാസ്ക്കറ്റിൽ മോന് ആവശ്യമുള്ള മരുന്നുകൾ വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഏറ്റവും ഉള്ളിലോട്ടായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഏറ്റവും താഴത്തെ ട്രേയിൽ വെജിറ്റബിൾസാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ ഗാർലിക്കൊക്കെ ഇതുപോലെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് സൂക്ഷിക്കാറുണ്ട്. അത് നമുക്ക് അത്യാവശ്യം കുക്കിങ്ങിന് വേണ്ടി സമയമില്ലാത്ത രാവിലത്തെ ഒരു തിരക്കിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഗ്രീൻ ചില്ലി ഞാൻ ഇതുപോലെ ടിഷ്യൂ പേപ്പർ, ഒരു ബൗളിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിന് മുകളിലായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഗ്രീൻ ചില്ലി ഒന്നും മോശമാവില്ല, ഫ്രഷ് ആയിട്ടുണ്ടാവും. പിന്നെ ലെമൺ ഇതുപോലെ ഞാനൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാണ് ലെമണും ജിഞ്ചറും കൂടി വെക്കുന്നത്. പിന്നെ ഇതുപോലെ നമുക്ക് ഒനിയനൊക്കെ നമുക്ക് തൊലിയൊക്കെ കളഞ്ഞു വെച്ചാൽ രാവിലെയുള്ള തിരക്കിനിടയിൽ വേഗം തന്നെ നമുക്ക് കുക്കിങ്ങിനുള്ള സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. അതുപോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും ഞാൻ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള വെജിറ്റബിൾസ് ഒക്കെ നമുക്കൊന്ന് ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെക്കാം. ഫ്രൂട്ട്സ് അതുപോലെ ഇതുപോലെ ട്രെയിലാക്കി വെച്ചാൽ നമുക്ക് എടുക്കാനെല്ലാം വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ നമുക്ക് ഏതെല്ലാം ഫ്രൂട്ട്സ് ഉണ്ടെന്ന് വേഗം കാണാനും പറ്റും. ഫ്രിഡ്ജിൻ്റെ പുറംഭാഗം നമുക്കൊരു നനഞ്ഞ തുണി വെച്ചിട്ട് ആദ്യം മൊത്തത്തിലൊന്ന് തുടച്ചു കൊടുത്തതിന് ശേഷം ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ട് നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ എന്തെങ്കിലും രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതെന്ന് തോന്നിയാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻസിലൂടെ അറിയിക്കുകയും വേണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.